അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. എന്താ പറയുന്നു, എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പം നല്ല ചൂട് കാലമാണല്ലേ? ഈ ചൂട് കാലത്ത് ഒരു തണുത്ത ഷേക്ക് കുടിച്ചാലോ? വേറെ ഒന്നും വേണ്ട നമുക്ക്. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കിടിലൻ ഷേക്ക് റെസിപ്പി ആയിട്ടാണ്. ഒരു അടിപൊളി അവക്കാഡോ ഡേറ്റ് ഷേക്ക്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അവക്കാഡോ ഡേറ്റ് ഷേക്ക് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. വെറും 3 ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് കിടിലൻ ഒരു ഷേക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് അവക്കാഡോ, നല്ല പഴുത്ത അവക്കാഡോ നോക്കി എടുക്കണം, അല്ലെങ്കിൽ അല്പം ഷേക്ക് കുറച്ച് കയ്പ്പ് വരും. അപ്പോൾ നമുക്ക് അവക്കാഡോ ആദ്യം കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം മിക്സിയിലോട്ട്. പിന്നെ ഐസ് മസ്റ്റാണ്. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്ന പാല് തണുപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഐസ് മസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ആവശ്യമില്ലാത്തവരാണെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം, കാരണം നമ്മൾ ഡേറ്റ്സിൻ്റെ പ്യൂരി ആഡ് ചെയ്യുമ്പം ഓൾറെഡി ഡേറ്റ്സിൻ്റെ സ്വീറ്റ് ഉണ്ടാവും. അപ്പം പഞ്ചസാര അവോയ്ഡ് ചെയ്യുമ്പം നല്ല ഹെൽത്തി ഷേക്ക് ആയിരിക്കും. പിന്നെ നമുക്കിതിലേക്ക് ബദാം ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം ബദാം ഇല്ലെങ്കിൽ നമുക്ക് കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ പാലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ലോ ഫാറ്റ് മിൽക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ അതേ നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുണ്ടാക്കാം. നല്ല സൂപ്പ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി സ്മൂത്തിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പം ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം വീണ്ടും നല്ല അടിപൊളി റെസിപ്പീസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. ബൈ.